എല്ലാവർക്കും പി ആർ എസ് കിച്ചനിലേക്ക് സ്വാഗതം. നിങ്ങളുടെ സ്വന്തം പ്രിയാമ നമ്മളുണ്ടല്ലോ, നമ്മുടെ പി ആർ എസ് കുടുംബാംഗങ്ങൾ എല്ലാം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും ഇത് നല്ലൊരു അടിപൊളി ഗിഫ്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടു, ഇതിപ്പോൾ എല്ലാവർക്കും അറിയാം, ഷുഗർ വള്ളി അല്ലേ. ഇപ്പം സൂര്യ ടി വിയിലൊക്കെ ഒത്തിരി അധികം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ ഷുഗർ വള്ളി ജീവൻ രക്ഷിച്ചു, ഷുഗർ കുറച്ചു, ഒത്തിരി യൂസ്ഫുൾ ആണെന്നുള്ളത് അല്ലേ. നമ്മളൊരു ഒന്നര വർഷം മുന്നേ ഇതിനെ പറ്റിയിട്ടൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ ഫെമിൻ ഡോക്ടർ ഈ ഷുഗർ വള്ളിയെ പറ്റിയിട്ട് നമുക്ക് വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അത് ഏതൊക്കെ അളവിൽ എങ്ങനെയൊക്കെ കഴിക്കണം, പിന്നെ എന്താണ് ഈ ഷുഗർ വള്ളി എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വിശദമായിട്ട് നോക്കാം. ഇതാണ് കേട്ടോ നമ്മുടെ ഷുഗർ വള്ളി എന്ന് പറയുന്നത്. വള്ളിപ്പടർപ്പായിട്ട് വളരുന്ന ഇതിന് പ്രത്യേക പരിചരണം ഒന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ നമ്മൾ ആഴ്ചയിലൊരിക്കൽ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. പക്ഷേ ഇത് നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വെക്കണം. എന്നിട്ട് നമുക്കിത് വള്ളി കെട്ടി അങ്ങ് പടർത്തി കൊടുക്കാം. ഒരു വർഷം വളർച്ചയെത്തിയ ചെടിയുടെ ഇത്രയും പോകുന്ന ചെറിയ കഷ്ണങ്ങൾ മാത്രം മതി നമുക്ക് ഷുഗർ കുറയ്ക്കാനായിട്ട് ഉപയോഗിക്കാൻ. അപ്പോൾ ഇത് നമുക്ക് കാണുന്ന സമയത്ത് ചിറ്റമൃതിന് സാമ്യം തോന്നും. അതായത് നമ്മുടെ വേലിപ്പടർപ്പിലും പറമ്പിലൊക്കെ കാണുന്ന ചിറ്റമൃതുണ്ടല്ലോ, അതിൻ്റെ ഇലയോട് ഇതിന് സാമ്യമുണ്ട്. പക്ഷേ ചിറ്റമൃത് ഇതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. കാരണം ഇതുമ കണ്ടു മുള്ള് മുള്ള് പോലെയുള്ള സംഭവങ്ങൾ, ഇതാണ് ചിറ്റമൃതിൽ നിന്ന് ഷുഗർ വള്ളീനെ വ്യത്യാസമാക്കുന്നത്. അതുപോലെ ഇതിന് നല്ലൊരു കയ്പ്പ് രസമാണ്. എപ്പോഴും നമ്മളിങ്ങനെയുള്ള മരുന്നുകളൊക്കെ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കഴിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മുടെ ഫെമിൻ ഡോക്ടർ പറഞ്ഞ രീതി എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ പറഞ്ഞു ഒരു വർഷം വളർച്ചയെത്തിയ ഷുഗർ വള്ളിയുടെ തണ്ട് നമ്മൾ ഒരിഞ്ച് മുറിച്ചെടുക്കുക. അത് ഇതേ നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് കറക്റ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാം, ഇതിൻ്റെ പുറമത്തെ തൊലി ഉണ്ടല്ലോ അത് കളയണം. അത് കളയാതിരിക്കരുത്, ആ പുറമത്തെ തൊലി കളഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു വഴുവഴുപ്പുണ്ട്. ആ പുറമത്തെ തൊലി നിർബന്ധമായിട്ട് നമ്മൾ കളഞ്ഞിരിക്കണം. ഇപ്പം ദേ നമ്മൾ ആ തൊലിയൊക്കെ കളഞ്ഞു കണ്ടല്ലോ അല്ലേ. ഇനി ഇത് നമ്മൾ ഒന്ന് ചതയ്ക്കണം. ഇത് നല്ല കനപ്പാവുക. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ പ്രത്യേകം ഒരു കത്തി, പിന്നെ ഇത് ചതയ്ക്കാനായിട്ട് എന്തെങ്കിലും അങ്ങനെ ഉപയോഗിക്കണം കേട്ടോ. ഞാനിപ്പോൾ ഈ കത്തിയുടെ ഈ പിടി കൊണ്ട് തന്നെയാണ് ജസ്റ്റ് ഒന്ന് ചതയ്ക്കുന്നത്. ഇപ്പം ഞാൻ കത്തിയുടെ പിടി കൊണ്ട് ചതച്ചു എന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ എന്നില്ല. നമുക്ക് എങ്ങനെ വേണമെങ്കിൽ ചതയ്ക്കാം. പക്ഷേ ഇതിന് നല്ലൊരു കനപ്പുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ആ കത്തികളൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇതിനായിട്ട് ഒരു കത്തിയോ അല്ലെങ്കിൽ ഇടിക്കാനായിട്ട് എന്തെങ്കിലും ഒരു സംഭവം എടുക്കുന്നത് വളരെ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേ നമ്മളിവിടെ ചതച്ച് കറക്റ്റാക്കി. ഇനി നമ്മൾ ഒരു ഗ്ലാസ് വെള്ളത്തിലോട്ട് ഇതിടുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഒരു 8 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 10 മണിക്കൂർ വെയിറ്റ് ചെയ്യണം. അതായത് നമ്മൾ തലേദിവസം രാത്രി ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഇത് ചതച്ച് അതിലിട്ട് അടച്ചു വെക്കുക, കാലത്ത് വെറും വയറ്റിൽ കുടിക്കുക. ഇപ്പോൾ ദേ നമ്മൾ കാലത്ത് ഇത് എടുക്കുകയാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇതൊന്ന് അരിക്കുക, അരിച്ചിട്ട് വെറും വയറ്റിൽ കുടിക്കുക. അപ്പോൾ നിങ്ങളുടെ ഷുഗറിൻ്റെ അളവനുസരിച്ച് ഇത് എത്ര നേരം എത്ര ദിവസം കഴിക്കണം എന്നുള്ളത് തീരുമാനിക്കേണ്ടത്. അപ്പം ഒരു ദിവസം മാത്രമായിട്ട് കഴിക്കാം, അത് യാതൊരു കുഴപ്പമില്ല. പിന്നെ കൂടുതൽ ദിവസം അതുപോലെ 2 നേരമൊക്കെ കഴിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നല്ലൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ നിങ്ങൾ ഇത് കഴിക്കണേക്കാൾ മുമ്പ് നിങ്ങളുടെ ഷുഗർ ഒന്ന് ടെസ്റ്റ് ചെയ്യണം. കഴിച്ചതിന് ശേഷം അതൊന്ന് ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. അപ്പം നിങ്ങൾക്ക് ഇതായിട്ടുള്ള സംശയങ്ങൾക്ക് നമ്മുടെ ഫെമിൻ ഡോക്ടറുടെ അടുത്ത് ചോദിക്കാവുന്നതാണ്. അപ്പം മേഡത്തിൻ്റെ നമ്പർ നമ്മളിതിൽ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഷുഗറിനെ പറ്റിയിട്ടും അതുപോലെ ഇത് കഴിക്കേണ്ട കാര്യങ്ങളെ പറ്റിയിട്ടും അറിയാനായിട്ട് മേഡത്തെ വിളിക്കാം. ഇനി നിങ്ങൾക്ക് ഈ ഷുഗർ വള്ളി കിട്ടാൻ, അതായത് ഇത് ഒത്തിരി യൂസ്ഫുള്ളാണ് നമുക്ക്. അപ്പം അതുകൊണ്ട് നമ്മളുണ്ടല്ലോ എല്ലാവരുടെ വീട്ടിലും ഇത് വെച്ച് പിടിപ്പിക്കണം. നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യുന്നത് പോലെ തന്നെ ഈ ഷുഗർ വള്ളി നമ്മുടെ വീട്ടിൽ അത്യാവശ്യമാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് കിട്ടാനായിട്ട് നമ്മൾ ഇന്ന് ഇതിൽ വീഡിയോ ഉണ്ട്, ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൽ കയറാനുള്ള ഒരു ലിങ്ക് ഇടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പി ആർ എസിൻ്റെ കൃഷി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കിട്ടും. അതല്ല, ഇതിൽ കയറാൻ അറിയാത്തവർക്കായിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പം ഈ നമ്പർ നിങ്ങൾക്ക് കോണ്ടാക്റ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് കിട്ടാനുള്ള സൗകര്യം നമ്മൾ ചെയ്തു തരാം. അപ്പോൾ ഷുഗർ വള്ളി കിട്ടാൻ ആഗ്രഹമുള്ളവരെ ഈ അനു എന്ന് എഴുതിയിട്ടുള്ള ഈ നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യുക. എന്നിട്ട് അഡ്രസ്സും ഡീറ്റെയിൽസൊക്കെ ഇതിലൂടെ നിങ്ങൾക്ക് തരാനായിട്ട് പറ്റും. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ ഒരു ഗ്രൂപ്പിൽ കയറാനുള്ള ലിങ്ക് ഇടുന്നുണ്ട്. അതിലൂടെ കയറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് കിട്ടാനുള്ള സൗകര്യം നമ്മൾ ചെയ്യുന്നതായിരിക്കും.
ഇതെല്ലാവർക്കും ഒത്തിരി ഉപകാരപ്രദമായ വീഡിയോയാണ്. അതുകൊണ്ട് ദയവീതിട്ട് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ ദയവായി ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. നന്ദി, നമസ്കാരം.